ഇന്ന് നമ്മൾ ചെയ്യുന്നത് ലൈലൻ്റെ ഹീറോ എന്ന് പറയുന്ന ഒരു വണ്ടിയുടെ ടർബോ ചാർജറാണ്. ഇത് 54 27 970 67 50 എന്ന് പറയുന്ന ഒരു ടർബോ ആണ്. അപ്പം ഇതിൻ്റെ ടർബോ കിറ്റാണ് നമ്മൾ മാറുന്ന. ഓയിലേക്കും ഇത് സ്മോക്കും ആയിരുന്നു ഇതിൻ്റെ പ്രോബ്ലം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കിറ്റ് മാറുന്ന കടക്കാണ്. ആദ്യം നമ്മൾ ഷാഫ്റ്റ് എടുത്തിട്ട് ടർബൈൻ ഷാഫ്റ്റ് എടുത്ത് ക്ലീൻ ആക്കി വെച്ചിരിക്കുകയാണ്. ആദ്യം നമ്മൾ റിങ്സാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ റിങ്സ് ഇതിലേക്ക് ക്ലിയറൻസ് ചെക്ക് ചെയ്യാനായിട്ട് നോക്കിയാണ്. ഓക്കെ, ഫസ്റ്റ് റിങ് കംപ്രസർ സൈഡിൽ, ഇത് ടർബൈൻ സൈഡാണ്, ക്ലിയറൻസ് കറക്റ്റാണ്. അടുത്ത് നമ്മൾ ബെയറിംഗ് ബുഷാണ് ചെക്ക് ചെയ്യേണ്ടത്. ഷാഫ്റ്റിൽ ആദ്യമേ ചെക്ക് ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഓക്കെ, രണ്ടും ക്ലിയറാണ്. ഇനി നമ്മളിതിൽ റിംഗ് ആണ് ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്യുന്നത്. ഒരു റിങ് ഇട്ടു. ഇത് ടർബൈൻ ഷാഫ്റ്റിൽ വരുന്ന റിംഗ് ആണ്. ഇത് ഡബിൾ റിംഗ് ആണ് വരുന്നത്. ഓക്കെ, രണ്ട് റിംഗ് നമ്മൾ ഇൻസേർട്ട് ചെയ്തു. ഇനി നമ്മൾ അടുത്തത് ബുഷാണ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ചെക്ക് ചെയ്ത് വെച്ചിരിക്കുക, അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് അങ്ങ് ഇടിയാണ്. ഒരു സർക്കിളിപ്പ് വരും ഇതിൽ. അടുത്ത കംപ്രസർ സൈഡിലേക്കുള്ളതാണ്. സെയിം ബുഷാണ് വരുന്നത്, ബെയറിംഗ് ബുഷ്. ഇവിടെ ഒരു സർക്കിളിപ്പ് വരും. ബുഷ് ഇൻസ്റ്റാൾ ചെയ്ത് ശേഷം നമ്മൾ സർക്കിളിപ്പ് ഇടണം. വാഷർ വരും ഇതിൽ. സീലിംഗ് ആണ്. അടുത്തത് ഈ ഹബിലേക്ക് നമ്മൾ ഷാഫ്റ്റ് ഇൻസേർട്ട് ചെയ്യാണ്. ടർബൈൻ ഷാഫ്റ്റാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. ഡിസ്ക് വരും ഇതിൽ. അടുത്ത ഒരു ത്രസ്റ്റ് വാഷറാണ്. ത്രസ്റ്റ് വാഷിൻ്റെ ഒരു ലോക്കിംഗ് പ്ലേറ്റ് വരും. അടുത്തത് നമ്മൾ കംപ്രസർ സൈഡിലേക്കുള്ള പിസ്റ്റനാണ്. അതിൽ റിങ് നമ്മൾ ഇൻസേർട്ട് ചെയ്യാണ്. ഇതിലേക്ക് നമ്മൾ പിസ്റ്റൻ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് കംപ്രസർ സൈഡാണ് വരുന്നത്. ഇനി ഇതിലൊരു ഓറിങ് വരും. ഓറിങ് നമ്മൾ ഇൻസേർട്ട് ചെയ്തു. സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹബിലേക്ക് ഈ ബാക്ക് പ്ലേറ്റ് ഇൻസേർട്ട് ചെയ്യാണ്. ബാക്ക് പ്ലേറ്റ് ഇൻസേർട്ട് ചെയ്തു.
ഫൈനൽ ടൈറ്റ് ചെയ്ത് ബാക്ക് ലൈറ്റ് കംപ്രസർ വീലാണ് ഇൻസർട്ട് ചെയ്യുന്നത്. അങ്ങനെ കോറ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ വർക്കിംഗ് കറക്റ്റാണ്. നമ്മളിതിലൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഉണ്ട് മോറിംഗ് ഇൻസെർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കംപ്രസർ ബോഡിയിലേക്ക് ഈ കോർ അസംബ്ലി ചെയ്തത് ഇൻസർട്ട് ചെയ്യാണ്. ഈ ബാക്ക് പ്ലേറ്റ് 8 സ്ക്രൂവിലാണ് ഇരിക്കുന്നത്. മരം എഴുതിയായിരുന്നു നമ്മൾ. നമ്മൾ കോർ അസംബ്ലി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എക്സോസ്റ്റ് സിസ്റ്റത്തിലേക്ക് നമ്മൾ ഇൻസർട്ട് ചെയ്യാണ്. നമ്മൾ ഫൈനൽ ടൈറ്റാണ് ചെയ്യുന്നത്.
ഇത് ആക്യുവേറ്റ് സിസ്റ്റമാണിത്. പക്ഷേ ഇത് നോർമലി ഇത് ഒന്നും വർക്ക് ചെയ്യില്ല. എൻജിന് ഹൈ സ്പീഡ് വരുന്ന WGT എന്ന് പറയുന്ന സാധനമാണിത്. വേസ്റ്റ് ഗേറ്റ് എന്ന് പറയും. ഇത് എപ്പോഴും വാൽവ് ക്ലോസ് ആയി തന്നെ ഇരിക്കത്തുള്ളൂ, ഓപ്പൺ ആവുന്നില്ല. ഹൈ പ്രഷർ വന്നാൽ മാത്രമേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ. എൻജിന് RPM കൂടി കറങ്ങുന്ന സമയത്ത് മാത്രമേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ. സാധാ BGT വണ്ടിയിലാണ് എപ്പോഴും ഓപ്പൺ ആയിരിക്കും. ഇതിന് അങ്ങനെ ഓപ്പൺ വരത്തില്ല. ഹൈ പ്രഷർ വന്നാൽ മാത്രമേ ബൈപ്പാസ് വഴി എക്സോസ്റ്റ് വെളിയിലേക്ക് മാറിപ്പോകും. ഒരു സ്പ്ലിറ്റ് പിൻ ഇതിലേക്ക് ഇടേണ്ടതുണ്ട്. ഇതിൻ്റെ ലോക്കാണത്. നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഇതിനകത്ത് ഓയിൽ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഡ്രൈ ആയിരിക്കുകയാണ്. കിറ്റാണ് മാറിയത്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു. ഇനി പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് ഇത് നമ്മൾ എൻജിൻ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 30 സെക്കൻഡെങ്കിലും മിനിമം സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സ്ലോയിൽ നിർത്തിയേക്കണം. അതിന് ശേഷം മാത്രമേ ആക്സിലേറ്റർ കൊടുക്കാൻ പാടുള്ളൂ. അതേമാതിരി നമ്മൾ എൻജിൻ ഓഫ് ചെയ്യുന്ന സമയത്ത് റൈസ് ചെയ്തിട്ട് നിർത്താൻ പാടില്ല. ടർബോ വണ്ടിയിൽ അത് സ്പെഷ്യലി, വേറെ നമ്മളെ നോർമലി എല്ലാ വണ്ടിയിലും രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 30 സെക്കൻഡ് മിനിമം നിർത്തിയേക്കണം. ഇല്ലെങ്കിൽ എൻജിന് പണി എളുപ്പം വരും. എന്താ വെച്ചാൽ എല്ലാ സ്ഥലത്തും ഓയിൽ കയറണം. നമ്മൾ അയൽ സ്റ്റാർട്ടർ സെൽഫ് അടിച്ചാൽ കറങ്ങ് സ്റ്റാർട്ടാവും. പക്ഷേ ഓയിൽ പമ്പ് വർക്ക് ചെയ്ത് എല്ലാ ഭാഗത്തും ഓയിൽ വരണം. അപ്പോൾ അതിൻ്റെ ഒരു റെസ്റ്റാണ് ഈ 30 സെക്കൻഡ് കൊടുക്കുന്നത്. അപ്പം അത് എപ്പോഴും കീപ്പ് ചെയ്യേണ്ടതുണ്ട്. ഈ ടർബോ ഫെയിലാവുന്ന മെയിൻ കാരണം ഇതാണ്. രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ റൈസ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ എയർ ഫിൽറ്റർ സമയത്തിന് മാറത്തില്ല. അപ്പം അതിനകത്ത് എയർ വലിക്കുന്നതിന് പാടുണ്ടായിട്ട് എന്താ പറയുന്നത്, എയർ വലിക്കാൻ പാടായിരിക്കും. അപ്പോഴത്തേക്കിന് ഓയിൽ സക്ക് ചെയ്ത് പവർ പോവും. അതേമാതിരി എക്സോസ്റ്റിൽ കയറിയിട്ട് കാർബൺ കയറി ശരിക്കും അടഞ്ഞിട്ട് ബ്ലാക്ക് സ്മോക്ക് വരും. അപ്പം നമ്മൾ മെയിനായിട്ട് നോക്കാനുള്ള രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 30 സെക്കൻഡ് കഴിഞ്ഞ് മാത്രമേ എൻജിൻ റേസ് ചെയ്യാൻ പാടുള്ളൂ. നിർത്തുന്ന സമയത്ത് ഐഡിലിംഗ് നിർത്തിയിട്ട് സ്ലോയിൽ എൻജിൻ ഓഫ് ചെയ്യുക എപ്പോഴും. ഓക്കെ, താങ്ക് യു. ഇത്രയേ ഉള്ളൂ ഇതിനെ പറ്റി പറയാൻ. ഓക്കെ, താങ്ക് യു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.